കല്ലടിക്കാരുടെ വേഷത്തിലെത്തി ഒരു സ്വർണ്ണക്കട അപ്പാടെ കർട്ടനിട്ട് മറച്ച് ആ കള്ളന്മാർ കൊള്ളയടിച്ചു. പട്ടാപ്പകൽ നൂറുകണക്കിന് ആളുകളുടെ കൺവെട്ടത്തായിരുന്നു മോഷണത്തിന്റെ അത്ഭുതവിദ്യ. പകൽമാന്യന്മാരായ ആ ഉച്ചക്കള്ളന്മാർ പിടിയിലായപ്പോൾ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. അന്വേഷണ മികവിന് നാട്ടുകാർ പോലീസിനെ മാലയിട്ട് സ്വീകരിച്ച ഒരു കളവു കേസിന്റെ കഥ. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ 8, പഴയങ്ങാടിയിലെ തിരക്കേറിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന അൽ ഫത്തീബി ജ്വല്ലറി. നോമ്പിന്റെ അവസാന വെള്ളിയാഴ്ച ആയതിനാൽ ജ്വല്ലറി താഴിട്ട് ഉടമ നിസ്കാരത്തിനായി പള്ളിയിലേക്ക് പോയി. അപ്പോൾ സമയം നട്ടുച്ച, മഴ പെയ്തുകൊണ്ടിരുന്നു. ഞാൻ പതിവ് പോലെ എല്ലാ വെള്ളിയാഴ്ചയും പോകുന്ന പോലെ ഷട്ടറുകാർ ലോക്ക് രണ്ടു ഭാഗം ലോക്ക് ചെയ്തിട്ടാണ് ജുമാക്ക് പോയിരുന്നത്. ജുമാ നിസ്കാരത്തിന് ശേഷം മടങ്ങിയെത്തിയ ജുവലറി ഉടമ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ട് സ്തബ്ധനായി. കടയിലെ ജീവനക്കാരും ഞെട്ടിത്തരിച്ചു നിന്നു. ജ്വല്ലറിക്ക് മുന്നിൽ ഒരു തുണി വലിച്ചു കെട്ടിയ നിലയിലായിരുന്നു. കടയിലെ അലമാരകൾക്കുള്ളിലുണ്ടായിരുന്ന സ്വർണ്ണ ഉരുപ്പടികൾ കാണാനില്ല. പണവും നഷ്ടപ്പെട്ടു. വെള്ളിയാഴ്ച പകൽ 12:30 കളവ് നടന്നിരുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളിന്ന് ശ്രദ്ധയിൽപ്പെടാതെ തന്നെയാണ് ഈ സംഭവം നടന്നത്. റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വളരെ പ്രാർത്ഥനാ നിർഭരമായിട്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ കണ്ടത് വളരെ അവശനായ ഒരു ഇബ്രാഹിമൊക്കെ പറഞ്ഞതുപോലെ പോകുമ്പോൾ ഒരു കോടീശ്വരനായി, തിരിച്ചു വരുമ്പോൾ ഒന്നുമില്ലാതെ വളരെ അവശനായ ഒരു ഇബ്രാഹിമൊക്കെയുടെ മുഖമാണ് നമുക്ക് കാണേണ്ടി വന്നത്. കടയിലുണ്ടായിരുന്ന CCTV ക്യാമറ പെയിന്റ് അടിച്ച നിലയിലായിരുന്നു. മോണിറ്ററും ഹാർഡ് ഡിസ്കും കാണാനില്ല. ഉടമ വേഗം പോലീസിന് ഫോൺ ചെയ്തു. അവർ പാഞ്ഞെത്തി. ക്യാമറ ശ്രദ്ധിച്ചപ്പോൾ ക്യാമറക്ക് പെയിന്റ് അടിച്ചിരുന്നു. പിന്നെ അകത്ത് കയറി പെട്ടെന്ന് നോക്കുമ്പോൾ DVR ഇല്ല, എൻ്റെ ബാഗില്ല, സ്വർണമില്ല, ഒന്നുമില്ല. പട്ടാപ്പകൽ ജനത്തിരക്കേറിയ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കടയിൽ നടന്ന മോഷണ വാർത്തയറിഞ്ഞ് നാടാകെ അമ്പരന്നു. തുണി വലിച്ചുകെട്ടിയ മറ കൊണ്ടാണ് മോഷ്ടാക്കൾ കേട്ടുകേൾവിയില്ലാത്ത ഈ മോഷണം നടത്തിയത്. പഴയങ്ങാട് SI ഞാനും ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി. ഏതാണ്ട് 2 kg 800 g സ്വർണ്ണാഭരണങ്ങൾ ആ ജ്വല്ലറിയിൽ നിന്നും കളവ് പോയതായി മനസ്സിലായി. പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയപ്പോൾ പോലീസിന് പ്രത്യേകിച്ചൊരു തെളിവും ബാക്കി വെക്കാതെയായിരുന്നു ഈ മോഷ്ടാക്കൾ അവിടെ നിന്ന് മോഷണം നടത്തിയത്. പോലീസ് നിരവധി പേരെ ചോദ്യം ചെയ്തു. ജ്വല്ലറിയിൽ ഇടപാടുകാർക്ക് നൽകാനുള്ള ഗിഫ്റ്റുകൾ എത്തിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറിൽ നിന്നും ലഭിച്ച മൊഴി പ്രകാരം മോഷ്ടാക്കൾ പ്രാദേശിക മലയാളം സംസാരിക്കുന്നവരാണെന്ന് മനസ്സിലായി. ജ്വല്ലറി ഉടമയും ജീവനക്കാരും പള്ളിയിൽ പോയതാണെന്നും 2:30 തിരിച്ചു വരൂ എന്നും അകത്ത് ജോലികൾ നടക്കുകയാണെന്നും മുഖം മറച്ച ഒരാൾ ഇയാളോട് പറഞ്ഞു. സാധനങ്ങൾ ഇറക്കാൻ അയാളും സഹായിച്ചു. നമുക്ക് സിനിമകളിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ ഇവർ പോലീസിൻ്റെ നിഗമനത്തിൽ ഈ കർട്ടനിട്ട് കൊള്ള നടത്തുന്ന സംഘം ഇവിടെ ഇന്ത്യയിൽ ആന്ധ്രയിലാണ് മറ്റോ ഉള്ളൂ. നാടോടികളുടെ ഒരു സിസ്റ്റം മാത്രമാണ്. മറ്റിവിടെ ആരും അത് ഫോളോ ചെയ്യുന്നില്ല. പെട്ടെന്നൊരു കർട്ടനിടുക, എന്നിട്ടൊരു പണിക്കാരെ പോലെ എന്ന് പറഞ്ഞാൽ അവർ യാതൊരു ഇതുമില്ല. അവിടെ വരുന്ന അവരെ പ്രസൻറ്റ് കൊണ്ടുവരുന്നവരോട് സാധനം സൈഡിൽ ഇറക്കി വെക്കാൻ വേണ്ടി പറയുന്നു. ഇവിടെ പണി നടക്കുന്നുണ്ട്. അവർ വളരെ കൂളായിട്ടാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു. പോലീസ് CCTV ദൃശ്യങ്ങൾ ഓരോന്നായി പരിശോധിച്ചു. ഒരു തുമ്പും കിട്ടാത്ത തരത്തിൽ സമർത്ഥമായി നടത്തിയ കൊള്ളയായിരുന്നു അത്. ഇവരുടെ ആസൂത്രണം എൻ്റെ അഭിപ്രായത്തിൽ ബോളിവുഡ് സിനിമകളെ പോലും വെല്ലുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ അതിൻ്റെ എല്ലാ പൈതുകളും എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം എന്ന് പറഞ്ഞാൽ അവരുടെ രൂപ സാദൃശ്യം വരെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഒന്നിൽ കൂടുതൽ വസ്ത്രധാരണം വരെ നടത്തി എന്നുള്ളതാണ്. 2 kg 800 g സ്വർണവും
200,000 രൂപയുമായിരുന്നു അപഹരിക്കപ്പെട്ടത്. അകത്ത് കവർച്ച നടക്കുന്ന സമയം ജ്വല്ലറിയുടെ മുമ്പിലൂടെ 100 കണക്കിന് ജനങ്ങൾ സഞ്ചരിച്ചെങ്കിലും സംഭവം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. CCTV ക്യാമറകൾ സ്വന്തം കടകളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തു വെച്ചതിനാൽ മോഷണ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നില്ല. പോലീസ് പെട്ടെന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയും DYSP സാറും ഈ സ്ഥലത്ത് അപ്പോൾ തന്നെ ക്യാമ്പ് ചെയ്തിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ഒരു സ്പെഷ്യൽ ടീമിനെ ഈ ജല്ലോരി അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രൈം സ്ക്വാഡ് അംഗങ്ങളും സൈബർ സെല്ലും സ്റ്റേഷനും ഉൾപ്പെടെ ഏതാണ്ട് 30 ആളുകൾ ഉൾപ്പെടുന്ന ഒരു ടീമിനെയാണ് ഈ ജ്വല്ലറി മോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ബസ് സ്റ്റാൻഡ് അടച്ചത് കാരണം ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്ന ആ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഈ കടയിൻ്റെ ഒരു ഭാഗം കാണാം, അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാം. അത് മനസ്സിലാക്കി അവർ നേരത്തെ തന്നെ സജ്ജീകരിച്ച് കൊണ്ടുവന്നിരുന്ന കർട്ടൻ ആ ഭാഗത്ത് കെട്ടി. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് ആളുകൾ ഇതിൻ്റെ ഫുട്പാത്തിലൂടെയാണ്, ഈ കടയുടെ മുന്നിലുള്ള ഫുട്പാത്തിലൂടെയാണ് നിരന്തരമായി അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കാണാതിരിക്കാൻ വേണ്ടി മുൻഭാഗത്തും ഒരു കർട്ടൻ കെട്ടി. ഇതൊക്കെ ഞൊടിയിടയിലായിരുന്നു. അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും സമർത്ഥരായ ആ കള്ളന്മാരെ ഓർത്ത് പോലീസ് അത്ഭുതപ്പെട്ടു. പോലീസ് ശ്രദ്ധിക്കാനിടയുള്ള ഓരോ പഴുതുകളും വിദഗ്ധമായി അടച്ചുകൊണ്ടായിരുന്നു അവരുടെ നീക്കം. KSTP റോഡിലും പഴയങ്ങാടി ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിലുമുള്ള 40 CCTV ക്യാമറകൾ പോലീസ് പരിശോധിച്ചു. കവർച്ച നടന്ന കടയുടെ പരിധിയിലെ ടവറുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. ശ്വാസം വിടാനുള്ള സമയം പോലും നഷ്ടപ്പെടുത്താതെയായിരുന്നു അന്വേഷണം. പോലീസ് സേന വളരെ പാടുപെട്ടിട്ടുണ്ട് എന്നറിയാം. ഏകദേശം അതിനുവേണ്ടി അതിന് പിന്നിൽ പ്രവർത്തിച്ചത് തളിപ്പറമ്പിലെ DYSP വേണുഗോപാലൻ സാറും അതുപോലെ തന്നെ അടുത്ത കാലത്തായി പഴയങ്ങാടിയിൽ എത്തിയിട്ടുള്ള പ്രിൻസിപ്പൽ SI ബിനു മോഹൻ സാറുമാണ്. അവരുടെ കൂടെ ഏകദേശം 30 ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നു. ഇതിനിടെ ഹെൽമെറ്റ് ധരിച്ചും കുടകൊണ്ട് മുഖം മറച്ചും സ്കൂട്ടിയിൽ പോകുന്ന രണ്ടുപേർ ദൃശ്യങ്ങളിൽ തെളിഞ്ഞുവന്നു. അവർ തന്ത്രപരമായി കബളിപ്പിക്കുന്നതായി പോലീസിന് തോന്നി. ക്യാമറയുള്ള ഭാഗങ്ങളിലെല്ലാം മുഖമറവിലായിരുന്നു അവരുടെ യാത്ര. KSTP റോഡിലും പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലും മാട്ടൂൾ റോഡിലുമുള്ള 40 ക്യാമറകൾ, CCTV ദൃശ്യങ്ങളടങ്ങിയ ക്യാമറകൾ പരിശോധിക്കാൻ സഹായമുണ്ടായി. എല്ലാ ക്യാമറകളും സസൂക്ഷ്മം നിരീക്ഷിച്ചു. ആ നിരീക്ഷണത്തിൽ ഒരു സ്കൂട്ടി ടൈപ്പ് വണ്ടിയിൽ, പ്രത്യേകിച്ച് കണ്ടെത്തിയതിന് ശേഷം ആക്സസ് സ്കൂട്ടി ടൈപ്പ് വണ്ടിയിൽ, കറുത്ത വണ്ടിയിൽ രണ്ടുപേർ ഹെൽമെറ്റും ധരിച്ച് കുട പിടിച്ചുകൊണ്ട് എവിടെയൊക്കെയാണോ CCTV ക്യാമറ ഉള്ളത് ആ ക്യാമറയൊക്കെ മുഖം മറക്കുന്ന തരത്തിൽ, തങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പറ്റാത്ത നിലയിൽ ഈ കുട കൊണ്ട് മുഖം മറച്ച് ആയിരുന്നു അവർ സംഭവസ്ഥലത്തേക്ക് വന്നത്. സമാനമായ കുറ്റകൃത്യം ചെയ്തവരുടെ പഴയ ചരിത്രങ്ങളും പോലീസ് തേടി. 30 അടങ്ങുന്നതായിരുന്നു അന്വേഷണ സംഘം. ഇതിനിടെ ഒരു കറുത്ത നിറത്തിലുള്ള സുസുക്കി ആക്സസ് 125 തങ്ങളെ കബളിപ്പിക്കുന്നതായി പോലീസിന് തോന്നി. ഒരു ബ്ലാക്ക് കളർ സുസുക്കി ആക്സസ് 125 വണ്ടിയാണ് ഈ കളവിൽ ഉപയോഗിച്ചത്. രണ്ടുപേരാണ് ആ കളവിലുണ്ടായിരുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ അന്വേഷണം ബ്ലാക്ക് സ്കൂട്ടറിലേക്കും രണ്ടാളുകളിലേക്കും ഫോക്കസ് ചെയ്യുന്നത്. സ്കൂട്ടറിൻ്റെ നിറം മാറ്റിയിട്ടുണ്ടോ എന്നതായി പോലീസിൻ്റെ അടുത്ത സംശയം. അതിൻ്റെ നിറവും വീലിൻ്റെ നിറവും ഒത്തുപോകുന്നില്ല. സ്കൂട്ടറിൽ യാത്ര ചെയ്തെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചെങ്കിലും ഒട്ടും സംശയമില്ലാത്ത തരത്തിൽ അവരെ വിട്ടയച്ചു. കറുപ്പ് വാഹനത്തിന് കറുപ്പ് അലോയ് വീല് മാത്രമേ വരികയുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ആ സമയത്ത് ഈ വാഹനം പരിശോധിക്കുന്ന ഘട്ടത്തിൽ അതിന് വൈറ്റ് അലോയ് വീലാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഈ വാഹനം ഒരുപക്ഷെ നിറം മാറ്റിയതാകാം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത് അവിടെ വെച്ചിട്ടാണ്. അതിൻ്റെ ഘട്ടത്തിൽ പോലീസ് ഇവരെ വിളിച്ച് ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ വളരെ വിശദമായ ചോദ്യങ്ങൾ മാറ്റി മാറ്റി നിർത്തി രണ്ടുപേരെയും രണ്ട് സെപ്പറേറ്റ് ഗ്രൂപ്പുകളാക്കി ചോദ്യം ചെയ്യുകയും ഒരുമിച്ച് നിർത്തി ചോദ്യം ചെയ്യുകയും ഒക്കെ ഘട്ടത്തിൽ വളരെ ബോൾഡായിട്ട് ഈ കേസുമായിട്ട് പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചു. സംശയം ജനിപ്പിച്ച സ്കൂട്ടറിൻ്റെ മോഡലിലും നിറത്തിലുമുള്ള 300 സ്കൂട്ടറുകൾ പോലീസ് പരിശോധിച്ചു കഴിഞ്ഞിരുന്നു. ജയിലിൽ നിന്നും അടുത്ത കാലത്ത് പുറത്തുവന്ന പെരുങ്കള്ളന്മാരെയും പ്രൊഫഷണൽ തസ്കരന്മാരെയും പോലീസ് നിരീക്ഷിച്ചു. അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് തെളിവുകൾ
പോലീസിന് ലഭിച്ചു. പക്ഷേ ആ തെളിവുകളൊന്നും തന്നെ പ്രതികളിലേക്ക് നേരിട്ട് ലിങ്ക് ചെയ്യുന്ന തരത്തിലുള്ള സൂചനകൾ ലഭ്യമായിരുന്നില്ല. സൈബർ സെൽ ഡീറ്റെയിൽസ്, പ്രതികളായ സംശയിക്കുന്ന ആളുകളുടെ മൊബൈൽ ഫോൺ, മുൻ കുറ്റവാളികളുടെ ഡീറ്റെയിൽസ്, അവരുടെ മൊബൈൽ ഫോൺ ഡീറ്റെയിൽസ് എടുത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അങ്ങനെ പോലീസിന് പ്രാഥമികമായി മോഷണ കേസുകളിൽ ചെയ്യാവുന്ന എല്ലാ നടപടികളും, പ്രാഥമിക നടപടികളും പോലീസ് പൂർത്തിയാക്കി. നേരത്തെ കസ്റ്റഡിയിലെടുത്ത രണ്ടു പേരുടെയും പേരിൽ യാതൊരു കുറ്റകൃത്യങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അവരെ പറ്റി നാട്ടിലെല്ലാവർക്കും മതിപ്പായിരുന്നു. എങ്കിലും അവരുടെ ഫോണുകളിൽ കോൾ റെക്കോർഡിംഗ് സംവിധാനമുള്ള പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താണ് പോലീസ് വിട്ടയച്ചത്. നാട്ടിൽ അന്വേഷിക്കുന്ന ഘട്ടത്തിൽ ഒരു ക്രൈമിൽ പോലും ഇതുവരെയായിട്ടും പങ്കെടുക്കാത്ത ആളുകളും നാട്ടിൽ ഏറ്റവും നല്ല ആളുകൾക്ക് നല്ല മതിപ്പും അഭിപ്രായവുമുള്ള ആളുകളായിട്ട് ഇവർ രണ്ടുപേരും ഉണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സംശയം പുറത്തു പറയുകയോ അല്ലെങ്കിൽ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യാൻ സാധിക്കാതെ വരികയോ പോലീസ് സാധിച്ചു. കൃത്യം നടക്കുന്ന ദിവസം ഈ രണ്ടു പേരുടെയും കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നില്ല. റെയിൽവേ സ്റ്റേഷന് സമീപത്തായിരുന്നു ആ ഫോണുകൾ. അപ്പോൾ ഈ പ്രതികൾ ആ ദിവസവും ഫോൺ ഉപയോഗിച്ചിരുന്നു. പക്ഷേ പ്രതികൾ ഫോൺ മറ്റൊരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ഫോൺ എടുക്കാതെയാണ് സംഭവ സ്ഥലത്തേക്ക് വന്നതെന്നാണ് അന്വേഷണം മനസ്സിലായത്. 2017 പഴയങ്ങാടിയിൽ മറ്റൊരു നോമ്പ് കാലത്തും ഇത്തരത്തിലൊരു മോഷണ ശ്രമം നടന്നിരുന്നതായി പോലീസ് മനസ്സിലാക്കി. അവിടെയും സംശയിക്കപ്പെട്ടവരുടെ സാന്നിധ്യം കണ്ടിരുന്നു. അവരെ വീണ്ടും ഒന്നുകൂടി പോലീസ് ചോദ്യം ചെയ്തു. സംഭവ ദിവസം നിങ്ങൾ എന്തിന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പോയി? ഒരു സ്ത്രീയെ കാണാനെന്നായിരുന്നു മറുപടി. അവരുടെ ഫോൺ അവർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചിട്ടാണ് വന്നിരുന്നത്. അതിനവർ പറഞ്ഞ ഉത്തരം വളരെ വിചിത്രമായിട്ടുള്ള ഉത്തരമായിരുന്നു. ഒരു സ്ത്രീയെ കാണാൻ വന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ സ്ത്രീയെ എങ്ങനെ കോൺടാക്ട് ചെയ്തു ചോദിച്ചപ്പോൾ ജീവിതത്തിൽ ഇന്നേ വരെ ആ സ്ത്രീയെ അവർ കണ്ടിട്ടില്ല, മൊബൈലിൽ സംസാരിച്ചിട്ടില്ല, വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ടില്ല, ആ സ്ത്രീ ഇന്നേ കണ്ടിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സ്ത്രീയെ കാണാൻ വന്നു എന്ന് പറയുമ്പോൾ തന്നെ പോലീസിൻ്റെ സംശയം കൂടുതൽ ബലപ്പെട്ടു. കഴിഞ്ഞ നവംബറിൽ മൊട്ടാമ്പ്രത്ത അൽബദർ ജ്വല്ലറി ഇതേപോലെ ഒരു ജുമാ നമസ്കാരത്തിന് അവരുടെ ജീവനക്കാരും കടയുടമയും പോയ സമയത്ത് അതിൻ്റെ പിൻഭാഗത്ത് കല്ല് എടുത്ത് ഒരു മോചന ശ്രമം നടത്തിയിരുന്നു. പക്ഷെ തൊട്ടടുത്തുള്ള സ്ത്രീകൾ കണ്ടപ്പോൾ അവർ ബഹളം വെച്ചത് തുടർന്ന് ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും പോലീസിന് യഥാർത്ഥത്തിൽ ആ രണ്ട് കേസിലെയും പ്രതികൾ ഒരാളായിരിക്കാം അല്ലെങ്കിൽ ഒരു സംഘമായിരിക്കാം എന്നത് തീർച്ചയായും ആ സംശയത്തിലേക്ക് വിരൽച്ചൂണ്ടേണ്ട ഒരു കാരണം. അങ്ങനെ ആ സംശയം ബലപ്പെട്ടു. അവർ രണ്ടാളും വീണ്ടും കസ്റ്റഡിയിലായി. പുതിയങ്ങാടി സ്വദേശികളായ രണ്ട് ചെറുപ്പക്കാർ റഫീഖും നൌഷാദും പട്ടാപ്പകൽ പോലീസിനെയും നാട്ടുകാരെയും കബളിപ്പിച്ച് തന്ത്രപരമായ മോഷണം നടത്തി നിയമത്തെ വെല്ലുവിളിച്ച ബുദ്ധിമാന്മാരായ രണ്ട് കള്ളന്മാർ. സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസുകൾ നിരത്തി നമ്മൾ ഓരോ ഇവർ പറയുന്ന ഓരോ വാദങ്ങളും പോലീസ് ബ്രേക്ക് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അവസാനം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ റഫീഖ് എന്ന് പറയുന്ന ആള്, ഇതിനകത്ത് രണ്ട് പേരാണ് നമ്മൾ സസ്പെക്ട് ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവർ കുറ്റസമ്മതം നടത്തിയാണ് ഉണ്ടായത്. ഇവരുടെ കോൾ ഡീറ്റെയിൽസ് അനലൈസ് ചെയ്യുന്ന സമയത്തും അവരവസാനം പോലീസിനോട് നിവൃത്തിയില്ലാതെ കുറ്റസമ്മതം നടത്തുന്ന ഒരു ഘട്ടമാണ് ഉണ്ടായത്. മോഷ്ടാക്കൾ ദുരൂഹതയുടെ മൂടുപടത്തിൽ നിന്നും പുറത്തു വന്നപ്പോൾ നാട്ടുകാർ നടുങ്ങി. ഇതുകൂടാതെ 6 മോഷണങ്ങൾ കൂടി നടത്തിയതായി പ്രതികൾ സമ്മതിച്ചു. 6 മാസക്കാലത്തെ വിദഗ്ധമായ പ്ലാനിങ്ങിനൊടുവിലായിരുന്നു മോഷണം. ഇക്കാലത്തിനിടയിൽ ഒരിക്കൽ പോലും ഇവർ ഫോണിൽ പരസ്പരം സംസാരിച്ചില്ല. സ്കൂട്ടറിൽ പോകുമ്പോൾ മാത്രമാണ് സംസാരം. പോലീസ് ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള സിംഗിൾ മാറ്റർ പോലും ശ്രദ്ധിച്ചാണ് വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള പ്ലാനിങ് നടത്തിയത്. പക്ഷേ ഏതൊരു കള്ളനും ഏതൊരു ക്രൈമിലും പോലീസ് സംശയിക്കുന്ന പോലെ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് ഉണ്ടാവും എന്ന് പറയുന്നത് പോലെയാണ്. വളരെ തന്ത്രപ്രധാന ഒരു കയ്യൊപ്പ് ഇല്ലാത്തുണ്ടായിട്ടുണ്ട്. അതാണ് പോലീസിനെ ഇത്രയും പെട്ടെന്ന് 17 ദിവസത്തിനകം, ശരിക്കും പറഞ്ഞാൽ ഒരു 15 ദിവസം കൊണ്ട് തന്നെ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചത് ആ ദൈവത്തിൻ്റെ കയ്യൊപ്പ് തന്നെയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാതെ ഇങ്ങനൊരു കേസ് തെളിയിക്കാൻ എനിക്കും ഞങ്ങളുടെ ടീമിനും, ഇതിൽ 30 ആളുകൾ SP സ്ക്വാഡ് ഉൾപ്പെടെ സൈബർ സെൽ ഉൾപ്പെടെ 30 ആളുകളുടെ ഒരു ടീമാണ് കോൺസ്റ്റിറ്റ് ഉള്ളത്. തീർച്ചയായിട്ടും 16 ദിവസങ്ങളിലും രാവും പകൽ വ്യത്യാസമില്ലാതെ ഊണും ഉറക്കം ഒഴിഞ്ഞാണ് പോലീസ് ഈ കേസിന് വേണ്ടി ഏറില്. എവിടെയൊക്കെ ക്യാമറകൾ ഉണ്ടെന്നും തങ്ങൾ ഉന്നം വെച്ച ജ്വല്ലറിയുടെ പരിസരങ്ങളെപ്പറ്റിയും അവർ വ്യക്തമായി പഠിച്ചു. മോഷണത്തിന് ഉപയോഗിച്ച സ്കൂട്ടർ 2 ദിവസം മുമ്പേ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കൊണ്ടുവച്ചു. 3-4 തവണ റിഹേഴ്സൽ നടത്തി. 7 മാസത്തെ പ്ലാനിങ്ങാണ്
ഈ ക്രൈമിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ഈ വാഹനത്തിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ടൗണിൽ മുഴുവൻ കറങ്ങി ഏതൊക്കെ പ്രദേശങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, ഏതൊക്കെ സി സി ടി വി ദൃശ്യങ്ങളാണ് റോഡിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് നിൽക്കുന്നത്, ഈ ജ്വല്ലറിക്കകത്ത് എത്ര പേരുണ്ട്, ജ്വല്ലറി ഏത് സമയത്ത് ഞായറാഴ്ച വെള്ളിയാഴ്ചകളിൽ അടക്കും, എത്ര പേരുണ്ട്, എത്ര ബൂട്ടിടുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇവർ വളരെ വിശദമായിട്ട് 7 മാസത്തിനടുക്ക് പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. ഒരാൾ വെള്ളമുണ്ടും മഴക്കോട്ടും ധരിച്ചിരുന്നു, മറ്റേയാൾ ഒരു പെയിന്റ് പഠിക്കാരന്റെ വേഷത്തിലായിരുന്നു. പട്ടാപ്പകൽ ഒരു കടയുടെ മുമ്പിൽ തുണി വലിച്ചുകെട്ടി ഒരു പെയിന്റിങ്ങുകാരൻ ചായം പുരണ്ട വേഷത്തിൽ നിന്നാൽ ആര് സംശയിക്കും? ഇവര് വരുമ്പോൾ ഉണ്ടായിരുന്ന ധരിച്ചിരുന്ന വേഷം ഏവൻ വണ്ടി ഓടിച്ചിരുന്ന റഫീഖ് എന്ന് പറഞ്ഞ ആളാണ്. അയാൾ വെള്ളമുണ്ടാണ് ധരിച്ചിട്ടുണ്ടായിരുന്നത്, വെള്ളമുണ്ടും റെയിൻകോട്ടാണ് ധരിച്ചിട്ടുള്ളത്. പുറകിലുള്ള ആൾ പെയിൻറ്റിങ് ജോലിക്കൊന്നും ഉപയോഗിക്കുന്നു തോന്നുന്ന രീതിയിലുള്ള ട്രാക്ക് സൂട്ടും അതുപോലുള്ള ഷർട്ടും ആണ് ഉപയോഗിച്ചിട്ടിരുന്നത്. ഇതിന് അയാൾ കണ്ടെത്തിയ മാർഗം ഉള്ളത് അയാൾ പറയുന്നത് വെള്ളമുണ്ട് ധരിച്ച് വന്നു കഴിഞ്ഞാൽ പൊതുവേ പള്ളിയിൽ പോകുന്നതെന്നാണ് ആളുകൾ തെറ്റിയിരിക്കാം, അല്ലെങ്കിൽ പ്രായം കൂടി 50-60 വയസ്സുള്ള ആളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളമുണ്ട് ധരിച്ചിട്ട് അയാൾ വന്നിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന്റെ നിറം പലതവണ മാറ്റിയിരുന്നു. കറുത്ത സ്കൂട്ടർ വെളുത്ത നിറമടിച്ച് പയ്യന്നൂർ പഴയങ്ങാടി അതിർത്തിയിലെ പുഴയിൽ തള്ളിയ നിലയിലായിരുന്നു. കറുപ്പ് വാഹനമാണ് ക്രൈമിൽ ഉൾപ്പെട്ടതെങ്കിൽ ആ കറുപ്പ് വാഹനം വെള്ളവാഹനം ഉപയോഗിച്ചു, അത് വീണ്ടും നിറം മാറ്റി കറുപ്പ് വാഹനമാക്കി, അത് വീണ്ടും പോലീസ് പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് വീണ്ടും നിറം മാറ്റി വെള്ളവാഹനമാക്കിയിട്ട് പുഴയിൽ ഉപേക്ഷിക്കുന്ന ഒരു നടപടിയാണ് പ്രതികളുടെ ഭാഗത്തുണ്ടായിരുന്നത്. പോലീസിന്റെ ഏത് ചോദ്യത്തിന് മുമ്പിലും ബോൾഡായി പ്രതികൾ പിടിച്ചു നിന്നു. എല്ലാ പഴുതുമടച്ചാണ് തങ്ങൾ കൊള്ള നടത്തിയതെന്ന ആത്മധൈര്യം അവർക്കുണ്ടായിരുന്നു. മാന്യന്മാരെന്ന് പേരുള്ളതിനാൽ പോലീസിനും പരിധി വിട്ടൊന്നും ചെയ്യാനായില്ല. കേരളത്തിൽ സമീപകാലത്തുണ്ടായ ഒരു വലിയ മോഷണത്തിലെ മുഴുവൻ തൊണ്ടി മുതലും കണ്ടെടുക്കാനായി എന്നത് പോലീസിന് അഭിമാനിക്കാൻ വക നൽകി. റഫീഖിന്റെ വീട്ടിലെ തട്ടിൻപുറത്തായിരുന്നു സ്വർണം ഒളിപ്പിച്ചിരുന്നത്. നൌഷാദ് അല്പം കൂടി ബുദ്ധി പ്രയോഗിച്ചു. വേസ്റ്റ് കുഴിക്കുള്ളിൽ 1 മീറ്റർ ആഴത്തിൽ കുഴിച്ച് അതിലാണ് സ്വർണം ഒളിപ്പിച്ചിരുന്നത്. കവർന്ന് 2 ലക്ഷത്തിൽ നിന്നും 50,000 രൂപ മാത്രമേ ചെലവഴിച്ചിരുന്നുള്ളൂ. 2 കിലോ 900 ഗ്രാംസ് 888 ഗ്രാംസ് സ്വർണം മുഴുവനായിട്ട്, നഷ്ടപ്പെട്ട മുഴുവൻ സ്വർണവും ഒരു തരി പോലും നഷ്ടപ്പെടാതെ റിക്കവറി നടത്താൻ പോലീസിന് സാധിച്ചു. മാത്രമല്ല 2 ലക്ഷം രൂപയിൽ 1.5 ലക്ഷം രൂപയും പോലീസിന് റിക്കവറി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മോഷണക്കേസുകളിൽ എപ്പോഴും പഴി കേൾക്കാൻ വിധിക്കപ്പെട്ട പോലീസ് 2 ആഴ്ച കൊണ്ട് നഗരത്തെ വിറപ്പിച്ച പകൽക്കള്ളന്മാരെ പിടികൂടി തല ഉയർത്തി നിന്നു. ജില്ലാ പോലീസ് മേധാവി ശിവവിക്രത്തിന്റെ മേൽനോട്ടത്തിൽ തളിപ്പറമ്പ് DYSP KV വേണുഗോപാൽ, CI KJ ബിനോയ്, പഴയങ്ങാടി SI ബിനു മോഹൻ എന്നിവരടങ്ങുന്ന സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. കഴിഞ്ഞ 5 വർഷത്തിനിടക്ക് പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിക്കകത്ത് നടന്ന ഇത്രയധികം കേസുകൾ, ഏതാണ്ട് 584 പവൻ ഉൾപ്പെടുന്ന കേസുകൾ തെളിയിക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും പഴയങ്ങാടി പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിട്ടാണ് ഞങ്ങൾ. പോലീസ് പോലീസായി കഴിഞ്ഞാൽ കേരളത്തിൽ ജനങ്ങൾക്ക് സുരക്ഷിതരായി കഴിയാം എന്ന് അടിവരയിടുന്നത് കൂടിയാണ് ഈ കവർച്ച കേസിൽ നമ്മുടെ പഴയങ്ങാടി തളിപ്പറമ്പ് പോലീസ് സ്വീകരിച്ച നടപടി. ശിക്ഷ കൊടുക്കേണ്ട, ഞാൻ പറഞ്ഞ ഇവിടുത്തെ ശിക്ഷ എല്ലാം കൊടുക്കുന്നുണ്ട്. ഗൾഫ് അടുത്ത് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമാകും. കുവൈറ്റ് യുദ്ധകാലത്ത് ആകെ തകർന്ന് നാട്ടിലെത്തിയ ജുവല്ലറി ഉടമ തന്റെ എല്ലാ സ്വത്തുക്കളും വിറ്റുപെറുക്കി ഉണ്ടാക്കിയതായിരുന്നു പഴയങ്ങാടിയിലെ അൽഫത്തീബി ജുവല്ലറി. ആ 425 പവനും 2 ലക്ഷവും അയാളുടെ ജീവിതം തന്നെയായിരുന്നു ആകെയുള്ള മുതലും. എൻ്റെ സ്വത്തെല്ലാം വിറ്റിട്ടാണ് ഞാൻ ഇത് സാധനം തുടങ്ങിയത്. അത് ഇങ്ങനെ ഒന്നും ഞാൻ എൻ്റെ സ്വത്തെല്ലാം വിചാരിച്ചിട്ടില്ല. 2-ാമത്തെ അനുഭവം എനിക്ക് താങ്ങാൻ പറ്റില്ല. എൻ്റെ മക്കളെ കുട്ടികളെ കല്യാണം അടുത്ത ജൂലൈ 15 അതും കൂടി എൻ്റെ മനസ്സിൽ പതിച്ചു. അതും കൂടി എൻ്റെ ഷോക്ക്. എനിക്ക് ഇപ്പോഴും എൻ്റെ പകുതി ശ്വാസം വരെ പകുതി ശ്വാസം കോംപ്ലീറ്റ് ആയിട്ടില്ല, പകുതി ആയിട്ടില്ല. ഒരു കട്ടൻ കൊണ്ട് കട മുഴുവനും മറച്ച് ഒരു കൺകെട്ട് വിദ്യയിലൂടെ നടത്തിയ പട്ടാപ്പകൽ കൊള്ള കേരളത്തിൻ്റെ ചരിത്രത്തിലെ വ്യത്യസ്തമായ ഒരു മോഷണമായി മാറി. ഒരു ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന
ഒരു പ്ലാനിങ് ആൻഡ് എക്സിക്യൂഷനാണ് ഈ കേസിൽ നമുക്ക് സാധിക്കുന്നത്. തീർച്ചയായിട്ടും പോലീസ് ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു ചെറിയ മേഖലയിൽ പോലും റഫീഖും നൌഷാദും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സൂത്രശാലികളായ കള്ളന്മാർ പഴുതടച്ച് നടത്തിയ ആ കൊള്ള പോലീസിന്റെ അത്യധ്വാനത്തിൽ തെളിയിക്കപ്പെട്ടതോടെ നാട്ടുകാർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വൻ സ്വീകരണമാണ് നൽകിയത്. വ്യാപാരികളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഈ പോലീസ് സ്ക്വാഡിനെ നഗരത്തിലൂടെ റോഡിലൂടെ ചെണ്ടവേള മാധ്യമങ്ങളോടെ അകമ്പടിച്ച് ആനയിച്ച് കൊണ്ടുപോയി ഒരു പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട് സമുചിതമായ ഒരു സ്വീകരണം നൽകുകയും അവരെ അഭിനന്ദിക്കുകയും അവർക്ക് പാരിതോഷികം നൽകുകയും, പാരിതോഷികം എന്ന് പറഞ്ഞാൽ മൊമെൻറ്റോ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. 2013 മുതൽ തുടങ്ങിയ കവർച്ചകളിലൊന്നും പിടിക്കപ്പെടാതെ പോയതാണ് പ്രതികൾക്ക് ജ്വല്ലറി കവർച്ചയ്ക്ക് പ്രേരണയായത്. അവർ സ്ഥലം വാങ്ങിയും വീട് വെച്ചും കാറിൽ സുഖിച്ച് സഞ്ചരിച്ചും ജീവിതം ആനന്ദിച്ചു. 10 സ്ഥലങ്ങളിൽ നിന്നായി 584 പവൻ സ്വർണവും 5.5 ലക്ഷം രൂപയും സ്കൂട്ടറും മറ്റു സാധനങ്ങളും ഇവർ മോഷ്ടിച്ചു. കഴിഞ്ഞ 2013 ശേഷം തെളിയിക്കാൻ പറ്റാത്ത ഒരു 9 കേസുകളുണ്ടായിരുന്നു. ആ 9 കേസുകളിലും തുമ്പുണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. ഈ പ്രതികൾ തന്നെയായിരുന്നു ആ കുറ്റകൃത്യം ചെയ്തത്. ഈ പ്രതികളെ സംബന്ധിച്ചിടത്തോളം പ്രതികളെ പോലീസ് പിടികൂടുന്നത് ആദ്യമായിട്ടാണ്. അതിലൊന്നാം പ്രതിക്ക് പോക്സോ നിയമപ്രകാരം 500 പോലീസ് സ്റ്റേഷനിലും കേസുള്ളതായി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പോലീസുകാരെ നമുക്ക് എത്ര പ്രശംസിച്ചാലും കേരള പോലീസിൻ്റെ എന്താ പറയുക, കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ നമുക്ക് അവരെ എന്ത് വിളിച്ചാലും മതിയാവാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ അതിനോളം വേറൊന്നില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അവർ 17 എന്ന് പറഞ്ഞാൽ അവർക്ക് നിർണായക, അവർ സഹപ്രവർത്തകർ പോലും ശപിച്ചു പോകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും വെറുതെയാണ്. ഞാൻ അന്നത്തെ ദിവസം തന്നെ ആ SIയുടെ ഒരു അയാളുടെ വീട്ടിൽ നിന്ന് സ്വന്തം സാധനം പോയാലുണ്ടാകുന്ന ഒരു വെപ്രാളുണ്ട്, അത് ഞാൻ അയാളിൽ നിന്ന് ദർശിച്ചത്. അയാൾ ഓടുകയാണ്, പരക്കം പായുകയാണ്. പന്തലിന്റെ അലങ്കാരപ്പണികളും ചെറിയ ഭൂമി ഇടപാടുകളുമായി ജീവിച്ച പ്രതികൾ പഠിച്ച കള്ളന്മാർ തന്നെയാണെന്ന് പോലീസും സമ്മതിക്കുന്നു. 5 6 കവർച്ചകൾ നടത്തിയിട്ടും ഈ പൊയ്മുഖമാണ് അവർക്ക് തുണയായത്.